Hello friends, welcome to my channel. തന്റെ ആദ്യത്തെ വീഡിയോയാണ്. അപ്പോൾ ഫസ്റ്റ് വീഡിയോ തന്നെ നമുക്ക് ഹൃദയത്തിൻ്റെ റിവ്യൂ അല്ലെങ്കിൽ ഹൃദയത്തിനെ പറ്റി നമുക്ക് സംസാരിച്ചിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ മൊത്തത്തിൽ ഞാനിന്ന് ഇതിൽ പറയാൻ ശ്രമിക്കുന്നത് ഹൃദയം ശരിക്കും ഒരു നല്ല സിനിമയാണോ, അത് ഏത് ഏജുള്ള ആൾക്കാർക്കാണ് ഇഷ്ടപ്പെടുക, അല്ലെങ്കിൽ അത് എല്ലാ ജെൻഡറിലും എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമോ, പിന്നെ യഥാർത്ഥത്തിൽ അതൊരു ബോക്സ് ഓഫീസ് സക്സസ് ആണോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം പറയുകയാണെങ്കിൽ ഹൃദയം എന്ന് പറയുന്നത് എൻ്റെ പേഴ്സണൽ വെച്ച് പറയുകയാണെങ്കിൽ ഞാനൊരു പേഴ്സണലി എൻ്റെ ഒരു ഇതിൽ ഈ എൻ്റെ ഒരു ലവ് മൂവീസ് റൊമാൻസ് മൂവീസൊന്നും എൻ്റെ ഒരു ജോണറിൽ പെട്ടൊരു മൂവിയല്ല. എനിക്ക് സ്പെഷ്യലി മെയിനായിട്ട് അഡ്വഞ്ചർ, ത്രില്ലർ, ഹൊറർ, പിന്നെ കോമഡി ആ സീരീസ് ടൈപ്പ് മൂവീസാണ് എൻ്റെ ഒരു ഫേവറേറ്റ്. അപ്പോൾ ഞാൻ ഒരുമാതിരിപ്പെട്ട നല്ല റൊമാൻസ് മൂവികൾ പോലും ഞാൻ കാണാത്തതുണ്ട്, കാരണം എൻ്റെ ഫേവററ്റ് ജോണർ റൊമാൻസ് അല്ലാത്ത കാരണം. പിന്നെ എന്നിട്ട് പോലും ഞാൻ ഹൃദയ മൂവി കാണാൻ പോയി, കാരണം എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നു. പിന്നെ ഈ പ്രണവ് മോഹൻലാലിൻ്റെ ഒരു മൂവി കാണാൻ എനിക്കിഷ്ടമാണ്, കാരണം ആ പുള്ളിയുടെ ഇൻ്റർവ്യൂ അല്ലെങ്കിൽ നേരിട്ട് നമുക്ക് കൂടുതൽ ആ പുള്ളിക്കാരനെ മനസ്സിലാക്കാൻ സാധിക്കാത്ത കാരണം പുള്ളിക്കാരനെ കാണണമെങ്കിൽ നമുക്ക് ഫിലിമിന് പോയിട്ട് കാണാനേ പറ്റുള്ളൂ. അതുകൊണ്ട് മാത്രം ഞാൻ മൂവിക്ക് പോയി. പക്ഷേ എനിക്ക് ഈ മൂവി, സാധാരണ റൊമാൻസ് മൂവീസൊന്നും ഇഷ്ടപ്പെടാത്ത എനിക്ക് ഈ മൂവി ഒരു വല്ലാത്തൊരു ഫീലിങ്സ് തന്നെ പറഞ്ഞ് അറിയിക്കാൻ പറ്റില്ല, ഒരു വല്ലാത്തൊരു ഫീലിങ്സ് ഒരു ഒരു കാരണം. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതൊരു കോളേജ് കുട്ടികൾക്ക് അല്ലെങ്കിൽ ഒരു യങ് ജനറേഷനൊക്കെ ഇഷ്ടപ്പെടുന്ന മൂവിയാണെന്ന്. അല്ല, ഞാൻ അങ്ങനെ വിചാരിച്ചത്. പക്ഷേ എനിക്ക് ഈ മൂവി, എനിക്ക് ഒരുമാതിരി ഒരുപാട് നൊസ്റ്റാൾജിക് മൂവ്മെൻറ്റൊന്നും എൻ്റെ കോളേജ് ലൈഫിൽ ഉണ്ടായിരുന്നില്ല. ഞാൻ ബോയ്സ് ഓൺലി കോളേജിലെ പഠിച്ചിരുന്നത്, പിന്നെ ഒരുമാതിരി നല്ലൊരു കോളേജ് ലൈഫൊന്നും ആയിരുന്നില്ല എൻ്റെ. എന്നിട്ട് പോലും പിന്നെ ഒരുപാട് ലവ് ഒന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പോലും എനിക്ക് ഈ മൂവീസ് അത് തരുന്ന ഒരു ഫീലിങ്സൊക്കെ ഉണ്ടല്ലോ, ഒരു പ്രത്യേകതരം ഒരു ഫീലിങ്സാണ്. ഇതേ ഒരു അഭിപ്രായം എൻ്റെ ഒരു പരിചയത്തിലുള്ള ഒരു 55 വയസ്സുള്ള ഒരു പുള്ളിക്കാരൻ, കോളേജിൽ നിന്ന് പഠിച്ചില്ല 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ള പുള്ളിക്കാരനടക്കം ഇതേ ഒരു സെയിം അഭിപ്രായം പറഞ്ഞു. കാരണം ഇതൊരു പ്രത്യേകതരം ഒരു ഫീലിങ്സാണ് നമുക്ക് തരുന്നത്. അപ്പോൾ ഇതൊന്നും ഇല്ലാഞ്ഞിട്ട് പോലും, ഒരു കോളേജ് ലൈഫും ഒന്നും ഇല്ലാഞ്ഞിട്ട് പോലും നമുക്ക് ഒരു സാധാരണ ഒരാൾക്കാർക്ക്, അത് ഏത് ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്കും ഒരു പ്രത്യേക തരം ഒരു ഫീലിങ്സ് തരാൻ ഈ സിനിമയ്ക്കാകുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഇതൊരു കോളേജ് കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള മൂവിയാണെന്ന്. ഒരു ധാരണ വേണ്ട. നിങ്ങളിപ്പോൾ ഒരു 75 വയസ്സുള്ള ആളാണെങ്കിലും നിങ്ങളൊരു ചെറിയൊരു കുട്ടിയാണെങ്കിലും 10 വയസ്സായ അല്ലെങ്കിൽ 8 വയസ്സായ കുട്ടികൾക്ക് പോലും ഈ മൂവി ഇഷ്ടപ്പെടും. പിന്നെ അത് ഈ മൂവി നിങ്ങൾ ഒ ടി ടിയിൽ ഇറങ്ങാൻ വേണ്ടി അല്ലെങ്കിൽ ടോറൻറ്റ് വഴിയൊക്കെ നിങ്ങൾ കാണാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ടി വിയിലൊക്കെ റിലീസായതിനു ശേഷം കാണാൻ വേണ്ടി ട്രൈ ചെയ്യുകയാണെങ്കിൽ യാതൊരു കാര്യമില്ല. കാരണം അങ്ങനെ നിങ്ങൾ ഒ ടി ടിയിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇതൊരു ജസ്റ്റ് ഒരു ആവറേജ് മൂവി ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ അത് ഇതൊരു തിയേറ്റർ മൂവി തന്നെ പറയണം. കാരണം നിങ്ങളിത് തിയേറ്ററിൽ ഈ സിനിമ കണ്ടില്ലെങ്കിൽ നിങ്ങൾക്കത് എൻജോയ് ചെയ്യാൻ പറ്റില്ല, ആ ഒരു ഫീലിങ്സ് നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ ശരിക്കും നിങ്ങളൊരു ഈ സിനിമ ശരിക്കും എൻജോയ് ചെയ്യണം, ആ ഒരു ഫീലിങ്സ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഇത് തിയേറ്ററിൽ പോയി കണ്ടാൽ മാത്രമേ കിട്ടുള്ളൂ. കാരണം ഒ ടി ടിയിലൊക്കെ റിലീസാകുമ്പോൾ പലരും പറയും നോക്കിക്കാം ഇത് എന്ത് വലിയ ഇത്ര വലിയ സിനിമയൊന്നല്ല, ഒരു ജസ്റ്റ് ഒരു ആവറേജ് ഫിലിം. അതെ, ആവറേജ് ഫിലിം തന്നെയാണ്. പക്ഷേ ആ ഒരു മ്യൂസിക്കും നമ്മൾ തിയേറ്ററിൽ ആ ഒരു ബിഗ് സ്ക്രീനിൽ കാണുമ്പോഴത്തെ ഒരു ഡിഫറൻസ് ശരിക്കും നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും. അതെ, ഒ ടി ടി കണ്ട് നിങ്ങൾ ശരിക്കും അതൊരു അത് മിസ് ചെയ്യരുത്. പിന്നെ അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ വേറെ ഞാൻ ഒരുപാട് സിനിമകൾ തിയേറ്ററിൽ പോയി കാണുന്ന ഒരു മൂവി ലവർ ആണെങ്കിലും ഒരു സിനിമ പോലും ഞാൻ 2 തവണ തിയേറ്ററിൽ പോയിട്ട് കണ്ടിട്ടില്ല. പക്ഷേ ജീവിതത്തിൽ ആദ്യമായി, ഓക്കെ, എൻ്റെ ഇത്ര വർഷത്തെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി എൻ്റെ ഫേവറേറ്റ് ജോണറല്ലാത്ത റൊമാൻസ് അല്ലെങ്കിൽ ആ ഒരു കാറ്റഗറിയിൽ ഫീൽ ഗുഡിൽ പെടുത്താവുന്ന ഒരു സിനിമയായിട്ട് പോലും ആദ്യമായിട്ട് എനിക്ക് ഒരു സിനിമ വീണ്ടും കാണാൻ തോന്നുന്നത് അത് ഹൃദയമാണ്. അതെന്തൊരു മാജിക് ആ സിനിമയ്ക്കുണ്ട്. അത് എനിക്ക് തോന്നുന്നു ഞാൻ 2 പ്രാവശ്യം മിക്കവാറും ഈ വീക്കെൻഡിൽ ഞാൻ കാണാൻ ശ്രമിക്കും. പക്ഷെ 2 ഒതുങ്ങുന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു ഞാനൊരു മിനിമം ഒരു 3-4 പ്രാവശ്യമെങ്കിലും തിയേറ്ററിൽ നിന്ന് കാണാനുള്ള ചാൻസ് കൂടുതലാണ്. ആ അതാണ് അവിടെ ആ സിനിമയിലെ വിജയം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആരും മിസ് ചെയ്യരുത്. തിയേറ്ററിൽ തന്നെ പോയിട്ട് കണ്ടിട്ട് ആ ഒരു സെയിം ഫീലിങ്സ് നിങ്ങൾക്ക് കിട്ടാൻ ശ്രമിക്കും.